ഹലോ മക്കളെ, വെൽക്കം ബാക്ക് ടു ഓൺലൈൻ ചോക്ക് ബോർഡ്. എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ ഏത് ചാപ്റ്ററാണ് പഠിച്ചുകൊണ്ടിരുന്നത്? പെയർസ് ഓഫ് ഇക്വേഷൻസ് എന്ന ചാപ്റ്ററാണ്. നമ്മളുടെ മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ, മൂന്നാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ രണ്ട് വീഡിയോ കാണാത്തവർ അതുകൂടെ കണ്ടിട്ട് വരണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ചാപ്റ്റർ പഠിച്ചു തുടങ്ങിയിട്ട്? ഈസി അല്ലേ? നമ്മൾ നമ്മുടെ എക്സർസൈസിലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്വസ്റ്റ്യൻ നമ്പർ 4, 5, 6 ആയിരിക്കും കേട്ടോ. 4, 5, 6 ആ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്വസ്റ്റ്യനിലേക്ക് നേരെ പോയാലോ? യെസ്, നാലാമത്തെ ക്വസ്റ്റ്യനാണ്. 3.5 മീറ്റർ നീളമുള്ള കമ്പി രണ്ടായി മുറിച്ച് ഒരു കഷ്ണം വളച്ചൊരു സമചതുരവും മറു കഷ്ണം വളച്ചൊരു സമഭുജ ത്രികോണവും ഉണ്ടാക്കണം. രണ്ടിൻ്റെയും വശങ്ങൾക്ക് ഒരേ നീളമായിരിക്കണം. എങ്ങനെ മുറിക്കണം? ഇംഗ്ലീഷ് മീഡിയംകാർ വിഷമിക്കണ്ട, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അതിനകത്തെ സെയിം ക്വസ്റ്റ്യൻ ആണിത്. മെത്തേഡ് ഞാൻ ഇംഗ്ലീഷിൽ കൂടെ ഡിസ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ. ശരി, എന്താ പറഞ്ഞേക്കുന്നേ? നമ്മുടെ കയ്യിൽ ഒരു കമ്പിയുണ്ട്. ആ കമ്പിക്ക് മൊത്തത്തിൽ 3.5 മീറ്ററാണ് ഉള്ളത്. ഇനി ആ കമ്പി വളച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കണം? ഒരു സമചതുരവും അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഉണ്ടാക്കണം. അതുപോലെ ഒരു സമഭുജ ത്രികോണവും ഒരു ഇക്വിലാട്രൽ ട്രയാങ്കിളും ഉണ്ടാക്കണം. അപ്പം നമുക്കൊരു സ്ക്വയറും ഇക്വിലാട്രൽ ട്രയാങ്കിളും വരച്ചു നോക്കാം. ഇതാണൊരു സ്ക്വയർ, ഇതാണിത് ഒരു ഇക്വിലാട്രൽ ട്രയാങ്കിള്. ഓക്കെ, എന്താ ഈ സ്ക്വയറിൻ്റെയും ഇക്വിലാട്രൽ ട്രയാങ്കിളിൻ്റെയും പ്രത്യേകത? സ്ക്വയറിൻ്റെ 4 സൈഡും ഈക്വൽ ആയിരിക്കും. അതുപോലെ ഇക്വിലാട്രൽ ട്രയാങ്കിളിൻ്റെയും 3 സൈഡും ഈക്വൽ ആയിരിക്കും. ആ സൈഡിനെ നമുക്ക് എന്ത് വിളിക്കാം? ലെറ്റ് ദ സൈഡ് ഈക്വൽ ടു എക്സ്. അപ്പം നമ്മൾ സൈഡിനെ എക്സ് ആയിട്ട് എടുത്തു. എന്തുകൊണ്ടാണ് നമ്മൾ എക്സ് ആയിട്ട് എടുത്തത്? നമ്മളുടെ സ്ക്വയറിൻ്റെ എല്ലാ സൈഡ്സും ഈക്വൽ ആണ്, നമ്മളുടെ ട്രയാങ്കിളിൻ്റെയും എല്ലാ സൈഡ്സും ഈക്വൽ ആണ്. അപ്പോൾ നമ്മൾ സൈഡിനെ എക്സ് ആയിട്ട് എടുത്തു. ആ എക്സ് നമുക്ക് കണ്ടുപിടിച്ചാൽ ഇതിൻ്റെ ലെങ്ത് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഇനി വേറെന്താ പറഞ്ഞേക്കുന്നേ? ഇനി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അതിനെ എന്ത് വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നേ, നമ്മളുടെ 3.5 മീറ്റർ നീളമുള്ള ഈ കമ്പി വളച്ചിട്ടാണ് ഇത് രണ്ടും ഉണ്ടാക്കിയേക്കുന്നേ. ഓക്കെ, അപ്പം ഇത് രണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോരം കമ്പി വേണം? ഈ സ്ക്വയർ ഉണ്ടാക്കാൻ എത്ര കമ്പി ഇതിനകത്തുനിന്ന് വേണം? ഇതുണ്ടാക്കാൻ എത്ര കമ്പി വേണം എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഈ സെയിം കമ്പി തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കേണ്ടത്? ഈ ഒരു കമ്പി വളച്ച് ഒരു സ്ക്വയർ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ട കമ്പിയുടെ നീളം നമുക്കറിയണം അല്ലേ. അതെന്താണ് ഈ സ്ക്വയറിൻ്റെ? ഈ സ്ക്വയറിൻ്റെ പെരിമീറ്ററാണ്. ഓക്കെ, ഒരു സ്ക്വയറിൻ്റെ പെരിമീറ്ററാണ്. ഈ ഒരു കമ്പി ഉപയോഗിച്ച് നമ്മളിത് ഇങ്ങനെ ഒരു സ്ക്വയർ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലെങ്തിനെയാണ് നമ്മൾ പെരിമീറ്റർ ഓഫ് ദാറ്റ് സ്ക്വയർ എന്ന് പറയുക. ഓക്കെ, അതുപോലെ ഈ ട്രയാങ്കിളിന് ഈ ട്രയാങ്കിൾ ഉണ്ടാക്കാൻ ആ കമ്പി ഉപയോഗിച്ചാൽ ആ കമ്പി വെച്ചിട്ടാണ് ഈ ട്രയാങ്കിൾ ഇങ്ങനെ വെച്ചേക്കുന്നതെങ്കിൽ അതെന്തോരം ലെങ്ത് ഉണ്ട് ആ കമ്പി എന്നറിയാൻ എന്ത് കണ്ടുപിടിച്ചാൽ മതി? ഈ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിച്ചാൽ മതി. ഇപ്പോൾ പെരിമീറ്റർ എന്താണെന്ന് മനസ്സിലായോ? ചുറ്റളവെന്നാണ് മലയാളത്തിൽ പറയുക. അതായത് ഇപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ചുറ്റളവെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു നൂലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ നൂല് ഞാൻ ഇവിടുന്ന് ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് ഇത്രയും എടുക്കുന്ന നീളം. ഓക്കെ, ഈ ഒരു നൂല് ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിച്ചോ, ഇവിടുന്ന് ഞാൻ ആ നൂല് ഇവിടം വരെ കൊണ്ടുപോയി, അവിടുന്ന് ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്നിട്ട് ആ നൂലിനെ നീട്ടി നോക്കിയാൽ അത് എന്തോരം ലെങ്ത് ഉണ്ടോ അതാണ് ഈ ബോർഡിൻ്റെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? അപ്പം നമുക്ക് സ്ക്വയറിൻ്റെ പെരിമീറ്ററും ട്രയാങ്കിളിൻ്റെ പെരിമീറ്ററും എന്താണെന്ന് അറിയണം. എന്താണ് സ്ക്വയറിൻ്റെ പെരിമീറ്റർ കാണാനായിട്ടുള്ള ഫോർമുല? പെരിമീറ്റർ ഓഫ് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ, പെരിമീറ്റർ ഓഫ് എ സ്ക്വയർ, ഒരു നൂൽ ഒരു വയർ ഉപയോഗിച്ച് സ്ക്വയർ ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് കത്തിയേക്കണം, അത് പെരിമീറ്ററിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പെരിമീറ്റർ ഓഫ് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 × 1 സൈഡ് ആണ് കേട്ടോ. ഇനി പെരിമീറ്റർ ഓഫ് എ ട്രയാങ്കിളോ? പെരിമീറ്റർ ഓഫ് എ ട്രയാങ്കിളോ? ട്രയാങ്കിളിന് എത്ര സൈഡുണ്ട്? 3 സൈഡ്. അപ്പം 3 × 1 സൈഡ് ആയിരിക്കും പെരിമീറ്റർ ഓഫ് എ ട്രയാങ്കിൾ. ഇത് രണ്ടും നിങ്ങൾ എന്ത് പഠിക്കണം? കാണാതെ പഠിക്കണം. ഇത് ഇക്വിലാട്രൽ ട്രയാങ്കിൾ ആണെങ്കിലേ ഉള്ളൂ, അതുപോലെ ഇത് സ്ക്വയർ ആണെങ്കിലേ ഉള്ളൂ കേട്ടോ. ഓക്കെ,
അപ്പോൾ നിങ്ങളിത് പെരിമീറ്റർ ഓഫ് ആൻ ഇക്യുലാറ്ററൽ ട്രയാംഗിൾ എന്ന് പഠിക്കണം കേട്ടോ. ട്രയാംഗിളിൻ്റെ വരുമ്പോൾ ഓരോ സൈഡും മാറ്റം വരുമല്ലോ, ആ മൂന്ന് സൈഡും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ പെരിമീറ്റർ. ഇവിടെ ഇത് ഇക്യുലാറ്ററൽ ആയതുകൊണ്ട് മൂന്നും സെയിം സൈഡായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് രണ്ടും എഴുതി വെച്ചു. ഇനി നമ്മളുടെ സൈഡ് എന്താണെന്ന് എഴുതിയിട്ടുണ്ട്, എക്സ് ആണ് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പെരിമീറ്റർ ഓഫ് ദി സ്ക്വയർ എത്രയാ? ഇത് 4x ആണ്, അതുപോലെ ഇത് 3x ആണ്. തീർന്നോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തു. സ്ക്വയർ ഉണ്ടാക്കാനായിട്ട് വേണ്ട നീളം 4x ആണ്, ഈ ട്രയാംഗിൾ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ട നീളം 3x ആണ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അത് എത്രയാണെന്ന് പറയാനായിട്ട് പറ്റും. ഇനി അതിലേക്ക് എത്താനായിട്ട് വേറെ എന്താ ക്വസ്റ്റ്യൻ തന്നേക്കുന്നേ? നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ആ മൊത്തം വയർ എന്ന് പറയുന്നത് എന്തോരം ഉണ്ട്, 3.5 meter ആണ്. അതായത് നമ്മളുടെ സ്ക്വയറിന് ഉപയോഗിച്ച 4x meter നമ്മളുടെ ട്രയാംഗിളിന് ഉപയോഗിച്ച 3x meter കൂടെ കൂട്ടി നമ്മളുടെ മൊത്തം വയർ 3.5 meter ഉണ്ട്. കറക്റ്റ് അല്ലേ? നമ്മുടെ മൊത്തം വയർ 3.5 meter, അതിൽ 4x meter നമ്മളുടെ സ്ക്വയറിന് ഉപയോഗിച്ചു, 3x meter നമ്മളുടെ ട്രയാംഗിളിന് ഉപയോഗിച്ചു. ഇനി ഈ 3.5 meter നമുക്ക് എങ്ങനെ സെൻറ്റിമീറ്ററിൽ എഴുതാം? 3 meter എന്ന് പറഞ്ഞാൽ 300 centimeter ആണ് അല്ലേ. ഇനി 1.5 meter എന്ന് പറഞ്ഞാൽ 50 centimeter. അപ്പോൾ ഇത് മൊത്തത്തിൽ 350 centimeter ആണ്. എന്താ എന്തുകൊണ്ടാണെന്ന് ഇവിടെ എഴുതണോ? 3 meter എന്ന് പറഞ്ഞാൽ 300 centimeter ആണ്, 1.5 meter എന്ന് പറഞ്ഞാൽ 50 centimeter ആണ്. അപ്പോൾ 3.5 meter എന്ന് പറഞ്ഞാൽ 350 centimeter ആണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. അപ്പോൾ 4x + 3x = 350 എന്ന് കിട്ടി. ഇനി 4x + 3x എത്രയാ? 7x അല്ലേ. അപ്പോൾ 7x = 350. ഇതിനകത്ത് നമുക്ക് എക്സിൻ്റെ വാല്യൂ കാണാം. 350 ഈ 7 ഇപ്പുറത്ത് വരുമ്പോൾ ബൈ 7. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 50 centimeter എന്ന് കിട്ടി. അപ്പോൾ 50 centimeter എന്താണെന്ന് നമുക്കറിയാം, 1.5 meter എന്ന് കിട്ടി. തീർന്നോ? എന്താ നമുക്ക് കിട്ടിയേ? ആ എക്സിൻ്റെ വാല്യൂ ആണ് നമുക്ക് കിട്ടിയത്. എക്സിൻ്റെ വാല്യൂ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ ഈ എക്സ് കണ്ടുപിടിച്ചേ? നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ നമ്മളുടെ സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോരം നീളത്തിൽ കമ്പി വേണം, അതുപോലെ നമ്മളുടെ ട്രയാംഗിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് എത്രത്തോളം നീളത്തിൽ കമ്പി വേണം എന്നുള്ളതായിരുന്നു. അപ്പോൾ നമുക്കിനി എന്തെഴുതാം? നമ്മുടെ സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നീളം, കമ്പിയുടെ നീളം കണ്ടുപിടിക്കാൻ പെരിമീറ്റർ ഓഫ് ദി സ്ക്വയർ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ദ ലെങ്ത് ഓഫ് ദി വയർ റിക്വയർഡ് ടു, ഇവിടെ ഇങ്ങനെ ഒരു ഇതിട്ടേക്കാം, ഇല്ലെങ്കിൽ നിങ്ങളിതെല്ലാം ഒന്നാന്ന് വിചാരിക്കും. ഇതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ദ ലെങ്ത് ഓഫ് ദി വയർ റിക്വയർഡ് ടു മേക്ക് ദ സ്ക്വയർ, സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ട വയറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പെരിമീറ്റർ ഓഫ് ദി സ്ക്വയർ ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പെരിമീറ്റർ ഓഫ് ദ സ്ക്വയർ കണ്ടുപിടിച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത് 4x ആണെന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എക്സിൻ്റെ വാല്യൂ നമ്മളിവിടെ കണ്ടുപിടിച്ചു. എന്താ? 1/2. ഇപ്പോൾ 4 × x വാല്യൂ 1/2. 2 ഉം 4 ഉം കൂടെ ക്യാൻസലായിട്ട് 2 ആകും അല്ലേ. അപ്പം 2 meter. മനസ്സിലായോ? അപ്പം നമുക്ക് എന്തുണ്ടാക്കാനാ? സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര മീറ്റർ വേണം, എത്ര ലെങ്ത് വേണം? 2 meter. നമ്മുടെ 3.5 meter വയറിനകത്ത് നിന്ന് 2 meter ഉണ്ടെങ്കിൽ നമുക്കൊരു സ്ക്വയർ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി എത്ര നീളം വേണം ട്രയാംഗിൾ ഉണ്ടാക്കാൻ എന്നറിയാമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ ദ ലെങ്ത് ഓഫ് ദി വയർ റിക്വയർഡ് ടു മേക്ക് ദി ഇക്വിലാട്രൽ ട്രയാംഗിൾ ഇസ് ഈക്വൽ ടു പെരിമീറ്റർ ഓഫ് ദി ഇക്വിലാട്രൽ ട്രയാംഗിൾ ദാറ്റ് ഈസ് ഈക്വൽ ടു 3x ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 3 × 1/2 ആണ്. 3 × 1/2 ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല, 3 2 മൾട്ടിപ്പിൾ അല്ല. ഇവിടെ 4 2 മൾട്ടിപ്പിൾ ആയതുകൊണ്ടാണ് ഇവിടെ 2 വന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലായിരുന്നല്ലോ അല്ലേ. 4 ഉം 2 ഉം കൂടെ നമുക്ക് കട്ട് ചെയ്ത് 2 2 are 4, അതുകൊണ്ടാണ് ഇവിടെ 2 വന്നത്. ഇവിടെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതായത് 3/2 meter എന്ന് വരും. എന്താ ഈ 3/2 meter എന്ന് പറഞ്ഞാൽ? 3/2 എന്ന് പറഞ്ഞാൽ 1.5 ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ 1.5 എന്ന് പറഞ്ഞാൽ 1.5 meter. അപ്പോൾ 3.5 meter വയറാണ് നമുക്ക് ആകെ ഉള്ളത്. ആ 3.5 meter വയറിൽ നിന്ന് 2 meter നമുക്ക് സ്ക്വയർ ഉണ്ടാക്കാനും വേണം, 1.5 meter നമുക്ക് ട്രയാംഗിൾ ഉണ്ടാക്കാനും വേണം, ഇക്വിലാട്രൽ ട്രയാംഗിൾ ഉണ്ടാക്കാനും വേണം. ക്ലിയർ ആണോ? ഓക്കെ ആണോ? എവിടെയെങ്കിലും സംശയമുണ്ടോ? ഇനി എങ്ങനെ സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് തിരിച്ചു പോയിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിങ്ങൾ നോട്ട് എഴുതുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള സെൻറ്റൻസുകൾ എഴുതണം കേട്ടോ. ഞാൻ കൺസെപ്റ്റാണ് പറഞ്ഞു പോകുന്നത്. കറക്റ്റ്
ഇങ്ങനെ എന്താ എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നതെന്നുള്ളതാണ് പറഞ്ഞു പോകുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നോട്ട് പ്രിപ്പയർ ചെയ്ത് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ കേട്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും വാവ് സിമ്പിൾ എന്ന് വിചാരിക്കും. പക്ഷേ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഈ സാധനം വേണം, ഉള്ളിൽ വേണമെങ്കിൽ എഴുതി പഠിക്കണം. അപ്പോൾ നിങ്ങളിതൊരു തവണ കണ്ടിട്ട് പോസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിയിട്ട് എവിടെയാണ് സ്റ്റക്ക് ആകുന്നതെന്ന് നോക്കിയിട്ട് അത് പിന്നെ ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് കണ്ട് നിങ്ങളത് മനസ്സിലാക്കിയിട്ടേ അടുത്ത പോർഷനിലേക്ക് പോകാവുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിതുകൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ കേട്ടോ. കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ പെരിമീറ്റർ എന്ന് പറഞ്ഞു മലയാളം മീഡിയംകാരെ. പെരിമീറ്റർ എന്ന് വെച്ചാൽ എന്താ? ചുറ്റളവ് കേട്ടോ, ചുറ്റളവാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മളുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളെക്കാൾ 4 പെൺകുട്ടികൾ കൂടുതലുണ്ട്. ഓക്കെ, 8 ആൺകുട്ടികൾ മാത്രം വരാതിരുന്ന ഒരു ദിവസം ആൺകുട്ടികളുടെ 2 മടങ്ങ് പെൺകുട്ടികളായി. ക്ലാസ്സിൽ എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്? ഓക്കെ, നല്ല ക്വസ്റ്റ്യൻ ആണല്ലേ. കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷേ നമ്മൾ ചിന്തിക്കണം. എന്താ പറഞ്ഞേക്കുന്നേ? ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കുറിച്ചാണ് പറഞ്ഞേക്കുന്നേ. നിങ്ങൾ പറ, ഇവിടെ ഒരു വേരിയബിളാണോ എടുക്കണ്ടേ, 2 വേരിയബിളാണോ? ഒരു വേരിയബിൾ, വെരി ഗുഡ്. നിങ്ങൾ ഒരു വേരിയബിൾ എന്ന് പറഞ്ഞ ആൾക്കാരുടെയാണ് കറക്റ്റ്. ഇവിടെ 2 ആൺകുട്ടികളെക്കുറിച്ചും പെൺകുട്ടികളെക്കുറിച്ചും പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ രണ്ടാമത്തെ സെൻറ്റൻസിൽ എന്ത് പറയുന്നുണ്ട്? ആൺകുട്ടികളെക്കാൾ 4 പെൺകുട്ടികൾ കൂടുതലുണ്ട്. കണക്ട് ചെയ്തല്ലേ പറഞ്ഞേക്കുന്നേ. അപ്പോൾ ഇനി ആൺകുട്ടികളെയാണോ പെൺകുട്ടികളെയാണോ എക്സ് എന്ന് എടുക്കണ്ടേ? ആൺകുട്ടികളെ, കാരണം ആൺകുട്ടികളെക്കാൾ എന്നാണ് പറഞ്ഞേക്കുന്നേ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് പറയണം? ലെറ്റ് ദി നമ്പർ ഓഫ് ബോയ്സ് ഇൻ ദ ക്ലാസ് ഈസ് ഈക്വൽ ടു എക്സ്. അങ്ങനെയാണെ നമ്പർ ഓഫ് ഗേൾസ് എത്രയാന്നാ പറഞ്ഞേക്കുന്നേ? ഈ ആൺകുട്ടികളെക്കാളും എത്ര പേരാണ് കൂടുതൽ? 4 പേര് കൂടുതൽ. അപ്പം എക്സ് പ്ലസ് 4 ആണ്. സോറി, ഇത് ഗേൾസ് ആണേ. എക്സ് പ്ലസ് 4, ആൺകുട്ടികളെക്കാൾ 4 പേര് കൂടുതൽ പെൺകുട്ടികൾ. ഇനി ഒരു ദിവസം, ഏതോ ഒരു ദിവസത്തെ കുറിച്ചാണ് പറയുന്നേ. അന്ന് 8 ആൺകുട്ടികൾ മാത്രം വരാതിരുന്നു. 8 ആൺകുട്ടികൾ വരാതിരുന്നു എന്ന് വെച്ചാൽ എക്സിൽ നിന്ന് 8 പേർ ആബ്സെൻ്റ് ആയിരുന്നു, അതായത് എക്സ് മൈനസ് 8. ആ ദിവസം ആൺകുട്ടികളുടെ 2 മടങ്ങ് പെൺകുട്ടികളായി. 8 ആൺകുട്ടികൾ വരാതിരുന്ന ഒരു ദിവസം, ആ ദിവസത്തിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളായി. അപ്പോൾ നമ്മളുടെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ എത്രയാ? എക്സ് പ്ലസ് 4 ആണ്. അപ്പോൾ ഒരു ദിവസം എന്ത് വന്നില്ല? 8 ആൺപിള്ളേർ വന്നില്ല. അപ്പം ഉള്ള പെൺപിള്ളേരുടെ എണ്ണം എത്രയാ? പെൺപിള്ളേരുടെ എണ്ണം എക്സ് പ്ലസ് 4 ആണ്. ഈ എക്സ് പ്ലസ് 4 എന്ന് പറയും, ഈ പെൺപിള്ളേരുടെ എണ്ണം എന്ന് പറയുന്നത് അന്നുണ്ടായിരുന്ന ആൺകുട്ടികളുടെ 2 ടൈംസായി. ഓക്കെ, ഇരട്ടിയായി. മനസ്സിലായോ ഈ ഇക്വേഷൻ എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ഒരു ദിവസം 8 ആൺകുട്ടികൾ ആബ്സെൻ്റ് ആയി. അപ്പം അന്ന് ഉണ്ടായിരുന്ന ആൺകുട്ടികൾ 8 എക്സ് മൈനസ് 8 ആണ്. അന്ന് എക്സ് മൈനസ് 8 ആൺകുട്ടികളെ ക്ലാസ്സിലുള്ളൂ. ഇനി പറഞ്ഞേക്കുന്നത് അന്നുണ്ടായിരുന്ന പെൺകുട്ടികൾ അന്നുണ്ടായിരുന്ന ആൺകുട്ടികളുടെ 2x ആയിരുന്നു. അപ്പോൾ നമ്മളുടെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 4 ആണെന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് അന്നുണ്ടായിരുന്ന ആൺകുട്ടികളുടെ 2x ആയിരുന്നു. 2 × x − 8 = x + 4. ഇനി ഇതൊന്ന് സോൾവ് ചെയ്തെടുത്താൽ മതി. എങ്ങനെ സോൾവ് ചെയ്യും? ആ, നമ്മളുടെ ബ്രാക്കറ്റ് വന്നു, നമുക്കറിയാം. എന്താ ചെയ്യേണ്ടത്? ബ്രാക്കറ്റ് വന്നാൽ അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ. അപ്പോൾ 2 × x 2x, ഇവിടെ മൈനസ് ആണ്. 2 × 8 = x + 4. അടുത്ത സ്റ്റെപ്പ് എന്താ? ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ എക്സ് ഉണ്ട്. എക്സ് ഉള്ള എല്ലാ ടേംസിനെയും കൂടെ നമ്മൾ എൽ എച്ച് എസിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ 2x ഉണ്ട്, ഇവിടെ എക്സ് പ്ലസ് ആണ്. ഇങ്ങോട്ട് വരുമ്പോൾ അത് മൈനസ് ആകും. −x = ഇവിടെ 4, ഇവിടെ −16, അപ്പുറത്തേക്ക് പോകുമ്പോൾ +16 ആകും. 2x − x = 20 എന്ന് വരും. എന്തായിരുന്നു നമ്മളുടെ എക്സ്? നമ്പർ ഓഫ് ബോയ്സ് ആയിരുന്നു എക്സ്. അപ്പം ക്ലാസ്സിൽ എത്ര ബോയ്സ് ഉണ്ട്? 20 ബോയ്സ്. എത്ര ഗേൾസ് ഉണ്ട്? 20 + 4 = 24 ഗേൾസ്. മനസ്സിലായോ? ഓക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു സാധനം മാത്രം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഈസി ആയിട്ട് നമുക്ക് നമ്പർ ഓഫ് ബോയ്സും നമ്പർ ഓഫ് ഗേൾസും കണ്ടുപിടിക്കാം. ഓക്കെ അല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയിക്കോട്ടെ. അപ്പം നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഭിന്നസംഖ്യയുടെ ഫ്രാക്ഷനാണേ, ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ന്യൂമറേറ്ററിനോട് 1 കൂട്ടി ലഘൂകരിച്ചപ്പോൾ 1/3 കിട്ടി. ഛേദത്തിനോട് 1 കൂട്ടി ലഘൂകരിച്ചപ്പോൾ കിട്ടിയത് 1/4. ഏതാണ് ഭിന്നസംഖ്യ? ഇത് നിങ്ങൾക്ക് ഞാൻ ഹോംവർക്ക് തരേണ്ടതാണ് ശരിക്കും. കാരണം ഈ സെയിം മോഡൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ ചെയ്തായിരുന്നു. അത് കണ്ട് മനസ്സിലാക്കിയവർ ഇപ്പം തന്നെ ചെയ്യാൻ തുടങ്ങിക്കാണും, പറ്റത്തില്ല. നിങ്ങളെ ഞാനിപ്പോൾ തോൽപ്പിക്കും,
നമുക്ക് ഒരുമിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരു ഫ്രാക്ഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ എങ്ങനെയായിരുന്നു തുടങ്ങിയേ? തുടങ്ങിക്കേ, ലെറ്റ് ദ ഫ്രാക്ഷൻ ബി, അല്ലേ? അങ്ങനെയല്ലേ തുടങ്ങിയേ? നമ്മൾ ആ ഫ്രാക്ഷനെ എക്സ് ബൈ വൈ എന്നെടുത്തു. എക്സ് ആണ് അവിടുത്തെ എന്ത്, ന്യൂമറേറ്റർ. വൈ ആണ് അവിടുത്തെ ഡിനോമിനേറ്റർ. ഇനി ആദ്യത്തെ എങ്ങനെയാണ് ആദ്യത്തെ ഇക്വേഷൻ ഉണ്ടാക്കുന്നത്? ആ ഈ ഫ്രാക്ഷനോട്, ഈ ഫ്രാക്ഷൻ്റെ ന്യൂമറേറ്ററിനോട് ഒന്ന് കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി എന്നാണ് പറഞ്ഞേക്കുന്നത്? 1/3 കിട്ടി. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ. ഇനി ഈ ഫ്രാക്ഷൻ്റെ ഡിനോമിനേറ്ററിനോട് ഒന്ന് കൂട്ടിയപ്പോൾ നമുക്ക് 1/4 കിട്ടി. ഇതാണ് നമ്മളുടെ രണ്ട് ഇക്വേഷൻ. ഇവിടെ നിന്ന് എന്തായിരുന്നു ചെയ്തേ? ഞാനിത് ഇത്രയും സ്പീഡിൽ പറഞ്ഞു പോകാൻ കാരണം ഈ സെയിം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തതാണ് ഫസ്റ്റ് പാർട്ടിൽ, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്തായിരുന്നു ചെയ്യേണ്ടേ? ആ ഇങ്ങനെ കാണുന്നിടത്ത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണമായിരുന്നു. അപ്പോൾ 3 × x + 1 എന്ന് ഈ സൈഡിൽ വരും. 3 × x + 1 3 × x + 1 ഈസ് ഈക്വൽ ടു വൈ, അല്ലേ? അല്ലെങ്കിൽ ഇതിനെ ഞാനൊന്ന് തിരിച്ചെഴുതാം. വൈ ഈക്വൽ ടു 3 × x + 1 രണ്ട് സെയിം ആണേ. ഓക്കെ അല്ലേ? ഇനി ഇതിനകത്ത് നിന്ന് എന്തെഴുതാം? ഇവിടെയും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ഇത് 4x ഇംപ്ലൈസ് ഒരു സൈഡിൽ 4x ഈക്വൽ ടു y + 1. ഓക്കെ, അപ്പം ഇത് ഇക്വേഷൻ നമ്പർ 1 ഇത് ഇക്വേഷൻ നമ്പർ 2 ആയിട്ട് മാറും. അടുത്ത് എന്നായിരുന്നു നിങ്ങൾ തന്നെ പറഞ്ഞേ? ആ നമുക്ക് വൈയുടെ വാല്യൂ ഫസ്റ്റ് ഇക്വേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അത് സെക്കൻഡ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അല്ലേ. അപ്പോൾ നമ്മളുടെ സെക്കൻഡ് ഇക്വേഷൻ 4x = y + 1 ആണ്. നമുക്ക് ഇത് ഇങ്ങനെ എഴുതാം. 4x = y എന്ന് പറയുന്നത് 3 × x + 1 ആണ്. അപ്പോൾ വൈക്ക് പകരം നമ്മൾ 3 × x + 1 എഴുതി. പിന്നെ ഇവിടെ ഒരു പ്ലസ് 1 കൂടെ ഉണ്ട്. അത് എഴുതാതെ പോയിട്ട് ഉത്തരം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറ്റമല്ല, അത് എഴുതിക്കോണം. ഓക്കെ, വൈ എന്ന് പറയുന്നത് ഇത്രയും സാധനമുണ്ട്, അത്രയും സാധനം നമ്മളിവിടെ എഴുതി, അതിൻ്റെ കൂടെ പ്ലസ് 1. ഓക്കെ, ഈസ് ഈക്വൽ ടു ഇതെങ്ങനെ ചെയ്യുക? ബ്രാക്കറ്റ് വരുന്ന സന്ദർഭങ്ങളിൽ നമ്മളിത് ഇത് രണ്ടും കൂടെ ചെയ്യണം എന്ന് ഓർത്തോണം. 3 × x 3x പ്ലസ് ഇവിടെ 1 എന്ന് എഴുതിയിട്ട് മുന്നോട്ട് പോയേക്കല്ല്, 3 × 1 ആണ്, 3 + 1. ഓക്കെ, ഇത് ഞാൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നത് ഇവിടെ തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. 3x + 1 എന്ന് നിങ്ങൾ ഇവിടെ എഴുതി വെക്കും. 3x + 1 അല്ല, 3x + 3 ആണ്, കാരണം ഈ 3 common to x and 1 ആണ്. ഓക്കെ, അപ്പോൾ 3x + 3 + 1 ദാറ്റ് ഈസ് ഈക്വൽ ടു, ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എക്സ് ഉള്ള ടേംസ് എല്ലാം ഒരു സൈഡിൽ, 4x ഈ 3x ഇപ്പുറത്ത് വരുമ്പം -3x. ഇനി ഇവിടെ എന്തുണ്ട്? എന്തുണ്ട്? 3 + 1 4 ഉണ്ട്. 4x - 3x എത്രയാ? എക്സ് ഈക്വൽ ടു, എക്സ് എന്ന് വെച്ചാൽ 1x കേട്ടോ, എക്സ് ഈക്വൽ ടു 4 എന്നതേ നേരെ കിട്ടി. ഓക്കെ, എക്സ് എന്ന് പറയുന്നത് 4, നമുക്ക് ന്യൂമറേറ്റർ കിട്ടി. ഇനി എന്ത് കിട്ടിയാൽ മതി? ഡിനോമിനേറ്റർ കിട്ടിയാൽ മതി. ഡിനോമിനേറ്റർ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? നമുക്ക് ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ഇക്വേഷനകത്ത് എക്സിൻ്റെ വാല്യൂ ഇട്ട് കൊടുത്തു നോക്കണം. ഈ ഇക്വേഷൻ എടുക്കാം എളുപ്പത്തിന്. ഓക്കെ, 4 × x 4 × x ഈക്വൽ ടു y + 1 എന്നാ. അപ്പോൾ 4 × xന് പകരം നമുക്ക് എക്സ് ഈക്വൽ ടു 4 എന്ന് ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ 4 × 4 = y + 1 4 × 4 = 16 = y + 1 അപ്പോൾ നമുക്ക് വൈയുടെ വാല്യൂ എന്ത് കിട്ടും? ഈ പ്ലസ് 1 ഇപ്പുറത്തേക്ക് വരും, അപ്പം അത് -1 ആകും. അപ്പം ആക്ച്വലി ഇത് 16 - 1 = y, അതായത് y = 15 കിട്ടിപ്പോയി. അപ്പോൾ നമുക്ക് x = 4 y = 15 തീർന്നോ? ഇതും കൊണ്ട് നിങ്ങൾ വെച്ചിട്ട് പോവോ? ചെയ്യരുത് കേട്ടോ. എന്താ ക്വസ്റ്റ്യൻ? നമുക്ക് ഫ്രാക്ഷനാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫൈനൽ എഴുതി വെക്കണം. സോ ദ ഫ്രാക്ഷൻ ഈസ് ഈക്വൽ ടു x എന്ന് പറയുന്നത് 4, y എന്ന് പറയുന്നത് 15. സോ ദ റിക്വയർഡ് ഫ്രാക്ഷൻ ഈസ് 4/15. എളുപ്പമല്ലേ? ഓക്കെ അല്ലേ? സോ 4/15 ആണ് ആൻസർ. എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ക്വസ്റ്റ്യൻ? ഭയങ്കര സിമ്പിൾ അല്ലായിരുന്നോ? ഒത്തിരി സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ തന്നെ ഇക്വേഷൻ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയേക്കാം, പക്ഷേ ചെയ്തു വരുമ്പോൾ നമുക്ക് രസമാണ് എക്സും വൈയും ഒക്കെ ഇട്ട് ചെയ്യാനായിട്ട്. നോർമലി എക്സും വൈയും ഒക്കെ നമുക്ക് വില്ലന്മാരാണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ ചാപ്റ്ററിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ആരും തെറ്റിക്കാതെ നന്നായിട്ട് പഠിച്ചേക്കണം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു 3 പ്രോബ്ലംസേ ചെയ്യുന്നുള്ളൂ. അടുത്ത 2 പ്രോബ്ലം കൂടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അത് രണ്ടും നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ മക്കളെ, നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങളെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോ. ഈ ഒരു 9-ാം ക്ലാസ് നീളം ഞങ്ങളെല്ലാ ടോപ്പിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തവണ A+ മേടിക്കണ്ടേ? A+ മേടിക്കണം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണം കൂടി നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തേക്കൂ. ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ തന്നെ കയറി ഒരു ബുക്കും പേനയെടുത്ത് കാണുക, എഴുതുക, പഠിക്കുക, A+ വാങ്ങുക. ഓക്കെ, സോ
മക്കളെ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത പ്രോബ്ലംസ് ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ടേക്ക് കെയർ.